ഇവിടെ ഇരുളിൽ മനസ്സ് നിറയെ സ്മൃതികൾ നീറുന്നുവോ വയലാർ എഴുതുമോ ഇതുപോലെ മറന്ന പാട്ടിൻ വരികളിനെയും എന്നെഞ്ചിൽ കഴുകിടുമോ അടിച്ചു പൊളിയുണ്ട് ഞാനോ നിങ്ങളെ അടിച്ചു പൊളിയാ ഞാനാ നന്നായത് ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങള് പിന്നെ നിങ്ങൾക്ക് അവിടെ ഫാൻസ് അസോസിയേഷൻ ഒക്കെ രൂപീകരിക്കുന്നുണ്ട് എനിക്കോ നിങ്ങൾക്ക് ഇത്ര പെട്ടെന്നോ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇപ്പൊ പെണ്ണ് ശരിയായി അടുത്ത ആഴ്ച ഞങ്ങൾ പോവുക അങ്ങ് നിശ്ചയിക്കാൻ പോകുന്നുണ്ട് അടുത്ത ആഴ്ച കേട്ടോ സ്വാമി, ഞാൻ എപ്പ മുടിവെട്ടായിരുന്നാലും പട്ടിയുടെ ശല്യം കൂടുതലാണ്. പട്ടിക്ക് ഇറച്ചി ഭയങ്കര ഇഷ്ടമായിരിക്കും. താ മുടി വെട്ടടോ, ചെവി കംപ്ലീറ്റ് വെട്ടിക്കളയാതെ. എത്ര ആളാണ് ഇപ്പൊ അങ്ങോട്ട് പോണത്? ഏതായി അലവലാതി ഇമ്പള് പോണില്ല, ഞങ്ങള് കുറച്ച് കുടുംബക്കാരങ്ങോട്ട് പോണുണ്ട്. മറ്റുള്ളവർ എന്ത് നമ്മളെ പറ്റി ചിന്തിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ സംതൃപ്തി അല്ല പ്രധാനം, നമ്മുടെ സംതൃപ്തിയാണ്. നമ്മളെ ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് അന്യ സംസ്ഥാനങ്ങളിൽ ആളുകൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതും നമ്മളെ പൈസ വാങ്ങിയിട്ട് പോകുന്നതും. മനസ്സിലായ കിഴക്കേപ്പുറത്തെ ചെമ്പരത്തിന്ന് ഒരു 10-20 പൂ പൊട്ടിച്ചേരുവോ? ഒന്ന് തുറന്നു നോക്കട്ടെ. എനിക്ക് വേണ്ട അല്ലേ? തുറന്നാ പിന്നെ അടക്കാൻ പറ്റിയില്ല. അല്ല, കാർ ഞാൻ ഓടിച്ചിട്ടില്ല. സോറി. മനസ്സിലെ മൺകൂടിനുള്ളിൽ മയങ്ങുന്ന പൊൻവീണയ മമ്മദിക്കയേക്കാൾ പ്രായമുള്ള കോഴികളെ മേലിൽ ഇവിടെ വയ്ക്കരുത്. ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി. കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ സിഐഡിയുടെ ജീവനോട് വെച്ചോണ്ടിരുന്ന നമുക്കിനി രക്ഷയില്ല. നമ്മുടെ എല്ലാ പദ്ധതികളും അവർ തകർക്കുകയാണ്. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ബോംബെയിൽ നിന്നും പാവനായെ വരുത്തുക. ഹലോ മിസ്റ്റർ പവനായി. You see, I am a professional killer. അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, ഒലക്കര മൂട്. ആ സിഐഡികൾ ചില്ലറക്കാരില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞല്ലേ.